നേരെ അപ്പുറത്തേക്ക് പോകാൻ നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സോളോ സഞ്ചാരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഉളുപ്പുണ്ണി ഹിൽ ടോപ്പിൻ്റെ മുകളിലാണ് കേട്ടോ. ഇവിടുന്ന് ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. സോസ്റ്റലാണ് സ്റ്റേ ചെയ്തത്. കഴിഞ്ഞ ദിവസം സോസ്റ്റലായിരുന്നു. അപ്പോൾ രാവിലെ അവിടുന്ന് ട്രക്ക് പോകുന്നുണ്ട്. ട്രക്ക് എന്ന് പറഞ്ഞാൽ ജീപ്പ് സഫാരിയാണ്. ജീപ്പ് സഫാരി ഒരു പോയിന്റ് വരെ പോകും. പിന്നെ കുറച്ച് ദൂരം നടക്കാനും അങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ സോസ്റ്റലുണ്ടായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് അത് എടുത്തു. സോസ്റ്റൽ വെച്ച് പരിചയപ്പെട്ട കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. ഏകദേശം ഒരു 10-14 പേരെന്തായാലും ഉണ്ട്. അപ്പം നമ്മുടെ കൂടുതൽ ജസ്റ്റ് എന്ന് പറഞ്ഞ ചേട്ടനാണ്. എന്താ ചേട്ടനൊക്കെ നമുക്ക് പരിചയപ്പെടുത്താം. അപ്പം ഈ ഒരു ടോപ്പ് സ്റ്റേഷൻ്റെ മുകളിൽ നിന്നിട്ടാണ് ഇപ്പോൾ ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് ഒക്കെ പറ്റുകയാണെങ്കിൽ ഓൺ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു മലയുടെ മുകളിൽ വരെ, അതായത് ഈ കാണുന്ന ഈ ഒരു മലയുടെ മുകളിൽ വരെ ഞങ്ങളെങ്ങനെ എത്തിയെന്നൊക്കെ എന്തായാലും എല്ലാവരും നമുക്ക് കണ്ടിട്ടാം. ടൈം ഇപ്പോൾ ഒരു 5:30 ആയിട്ടുണ്ട്. നമ്മൾ ട്രക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. എല്ലാവരും എണീച്ചിട്ടുണ്ട്. താഴെ നിൽക്കുന്നു കേട്ടോ. ഇപ്പോൾ തന്നെ ഇറങ്ങും. പോകാൻ പോകുന്ന സ്ഥലത്തെ പറ്റിയിട്ടും കൂടുതൽ കാര്യങ്ങളൊക്കെ പോകുന്ന ഒരു മനസ്സിലായിട്ടോ. ചെറിയ തണുപ്പുണ്ട്. വാഗമണ്ണാണെങ്കിലും രാവിലെ ഒരു ഭയങ്കര അതിതണുപ്പൊന്നുമില്ല. പക്ഷേ കുഴപ്പമില്ല, നോർമലായിട്ട് തണുപ്പുണ്ട്. ഇന്ന് കുറച്ച് വ്യൂ പോയിന്റുകൾ പറയാനുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഈ ഉളുപ്പുണ്ണി ഹിൽ ടോപ്പാണ്. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വ്യൂ പോയിന്റ്. അതുപോലെ തന്നെ ഇവിടുന്ന് കുറച്ച് മേളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇടുക്കി ഡാമിൻ്റെ പ്രവേശം കാണാൻ പറ്റുന്നൊരു പോയിന്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോകണം. പിന്നെ ഒരു വാട്ടർഫോൾ ഉണ്ട്. പിന്നെ വേറെ 2-3 വ്യൂ പോയിന്റുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ടണലുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. അധികം വീഡിയോ ഒന്നും എടുത്തില്ല. രാവിലെ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് വളരെ കുറച്ച് വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. പരിമിതമായിട്ടുള്ള വീഡിയോകൾ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ തിരിച്ചു പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. നമ്മൾ ഈ 2 ജീപ്പിലായിട്ടാണ് വന്നത്. ഞാൻ വന്നത് ഈ ജീപ്പിലാണ്. ഇത് കണ്ടിട്ടാണ് നമ്മുടെ വണ്ടി. നമ്മുടെ കൂടെ വന്ന ആളുകളൊക്കെ ദേ പോകുന്നത്. അവരാ മല കയറുകയാണ്. ക്ലൈംബറും കാര്യങ്ങളൊക്കെ കുറച്ച് മൂടി നിൽക്കണം കേട്ടോ. അത് കാരണം സൺറൈസ് കിട്ടും തോന്നല്ല. നമുക്ക് നോക്കാൻ തരും. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനുള്ളിൽ നമുക്ക് സൺറൈസ് കിട്ടിയിരിക്കുകയാണ് ഗോയ്സ്. സൺറൈസൊക്കെ വന്നിട്ടുണ്ട്. ഓൾറെഡി സണ്ണൊക്കെ ഡൈസ് ആയിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ മേഘങ്ങളൊക്കെ ഇങ്ങനെ മൂടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പം ആള് പുറത്ത് ചാടിയിട്ടുണ്ട്. നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. നമ്മുടെ കൂടെ ഞാൻ പറഞ്ഞില്ലേ 14 പേരുണ്ട്. 14 പേരും നമ്മൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും നമുക്ക് എന്തായാലും വീഡിയോയോട് പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. സൺറൈസ് ആയതുകൊണ്ട് എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഹലോ മിസ്റ്റർ സോളോ സഞ്ചാരി. ഹലോ. ഈ കാണുന്നത് ഇടുക്കി ഡാമിൻ്റെ ബാക്ക് സൈഡാണ്. ഇടുക്കി ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയാണ്. വെള്ളമൊക്കെ കാണുന്നത്. നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകാനുണ്ട്. അടുത്ത സ്പോട്ടിലേക്ക് അടുത്ത അങ്ങോട്ടേക്ക് പോകണം. അടുത്തൊരു വെള്ളച്ചാട്ടം ഉണ്ട്. ആ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടേക്ക് പോകണം.
ഇവിടെ പാസ് കൊടുക്കുന്നുണ്ട് 150 രൂപ. നമ്മളിത് അടുത്ത വ്യൂ പോയിന്റിനോട് എത്തിയിട്ടോ. അടുത്ത വ്യൂ പോയിന്റ് അല്ല, അടുത്ത വെള്ളച്ചാട്ടത്തിനോട് എത്തിയിട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ ആർട്ട് സ്പോട്ട്. നമ്മുടെ കൂടുതലുള്ള ആൾക്കാർക്ക് ഇതേ പോകുന്നു. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ കപ്പക്കാനം വെള്ളച്ചാട്ടം. കപ്പക്കാനം വെള്ളച്ചാട്ടത്തിൻ്റെ താഴെയാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങോട്ടേക്കൊക്കെ ഇറങ്ങാൻ പറ്റും. വലിയ വെള്ളമോ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ടണലുണ്ട്. ടണലിനകത്തേക്ക് ഇറങ്ങാൻ പോകുന്നുണ്ടോ. പിന്നെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ ഇറങ്ങാനൊക്കെ പറ്റുന്ന സ്പോട്ടാണ്. വലിയ ആഴോ കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ടണൽ. ഉള്ളിലേക്ക് പോകാൻ പറ്റും. അവരപ്പുറത്തേക്ക് പോകാൻ നോക്കുന്നുണ്ടോ. അവരതിൻ്റെ ഉള്ളിൽ കയറിയിട്ടോ. ഞാനും ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതേ ബ്രോ അവിടെ ഞങ്ങൾ ടണലിൻ്റെ ഓൾമോസ്റ്റ് ഉള്ളിൽ കയറിയിട്ടുണ്ട്. വാട്ടർഫോളിൻ്റെ അവിടെ നിന്ന് നൈസായിട്ട് ഇറങ്ങാൻ കേട്ടോ. വെള്ളച്ചാട്ടമൊക്കെ അടിപൊളിയാണ്, കിട്ടുവാണ്. ഇവിടെ നിന്ന് പതുക്കെ ഇറങ്ങണം. കപ്പക്കാനെന്നുണ്ട് വെള്ളച്ചാട്ടത്തിന്. നമ്മളിപ്പോൾ ഇതായി ഇവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങാണ്. ശരിക്കും വെള്ളച്ചാട്ടമൊക്കെ നൈസായിരുന്നു. വെള്ളച്ചാട്ടത്തിന് ഇപ്പുറത്തൊരു ടണലുണ്ട്. ആ ടണലിനകത്തേക്ക് ഞങ്ങൾ കുറേ ദൂരമൊക്കെ പോയി നോക്കി. എന്തായാലും വെള്ളം കൂടുതലായതുകൊണ്ട് നമുക്ക് ഒരുപാട് പോകാൻ പറ്റില്ല. ഇത്തിരി റിസ്ക്കിയാണ്. അല്ല ഇവിടെ നിന്ന് ഇപ്പം ഇറങ്ങാം. അപ്പോൾ നമ്മുടെ സോസ്റ്റലിൽ നിന്നുള്ള നമ്മുടെ കൂടുതൽ ആൾക്കാരൊക്കെ ജസ്റ്റ് പരിചയപ്പെടാം കേട്ടോ. Can you just introduce yourself? Hi. What's your name? My name is Ashmi. Rajshri. രണ്ട് മലയാളികളാണ് കേട്ടോ. And bro? Hello, hey, I'm Kishore. Kishore, okay. Bro, where are you from? I'm from Vizag. Okay. And Hey bro. Hi, I'm Ashish. I'm from Mysore. Kerala truly is a god. Bro, can you just introduce yourself on cam? Hey, hi, I'm Ayush. I'm Ayush too. To Aisha. My name is Amarnath Sharma. And sorry, it took me a while to understand what you're saying. So. Amar. Amar, okay. And you guys are from? West Bengal. West Bengal. Some are from Bangalore, some are I'm from Bangalore. Yeah. Okay, നമ്മുടെ കൂടെ ഒരു ഫോറിനർ ഉണ്ടായിരുന്നു കേട്ടോ. What's your name? Heather. Heather, okay. Heather. Yeah. Hello. And you're from? Ireland. Ireland. Yeah. Okay. Hello. And this is Yuva.
I am Yuva. അപ്പം ഈ ട്രിപ്പും കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത് യുവയാണ്. ഇവിടെ പൈനാപ്പിളൊക്കെ കൊണ്ടുവന്നിട്ട് ചേട്ടൻ. ഇവിടെ നമ്മൾ ഈ ഒരു കടയിലേക്ക് കയറിയായിരുന്നു കേട്ടോ. ഇവിടെ നല്ല ചായയും കാര്യങ്ങളൊക്കെ കിട്ടി. അതുപോലെ തന്നെ ഉപ്പിലിട്ട പൈനാപ്പിൾ, നെല്ലിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ശരിക്കും ഇതൊക്കെ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ തന്നെ സ്ഥിരം കഴിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ അയർലൻഡിൽ നിന്നുള്ള ഹെദറൊക്കെ ഇത് കണ്ടിട്ട് ജസ്റ്റ് വണ്ടർ അടിച്ചിരിക്കായിരുന്നു ഇങ്ങനത്തെ ഡിഷസൊക്കെ കണ്ടിട്ട്. പേരെങ്ങനെയാ? സജീഷ്. ഓക്കെ. ചേട്ടൻ്റെ അമ്മ. ഓക്കെ. അപ്പോൾ ഇത് വേറെ കടയിൽ നിന്നാണ് കേട്ടോ നമ്മൾ ചായയും നെല്ലിക്കൊക്കെ കഴിച്ചത്. ഇതല്ല ഞങ്ങൾ പോട്ടെ. ഹായ്. Hello. ബ്രോ. Hey, hello, bro. Sorry, viewers. You have to say this, like, subscribe, and share. Actually, I don't say that actually. ശരിക്കും ഞാൻ വിചാരിച്ച അടുത്ത സ്റ്റോപ്പ് സോസ്റ്റലാന്ന് വിചാരിച്ചു. പക്ഷേ സോസ്റ്റലിന് മുമ്പായിട്ടൊരു വ്യൂ പോയിന്റ് നിർത്തിയിട്ട് അതൊക്കെ നല്ല കിടുക്കാച്ച വ്യൂ പോയിന്റ്. എന്തായാലും ഈ വ്യൂ പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ സോസ്റ്റലിലേക്ക് ആയിരിക്കുള്ളൂ. എന്തായാലും നമ്മുടെ കൂടുതൽ ആൾക്കാരൊക്കെ ഇപ്പം നല്ല ഓൺ ആയിട്ടുണ്ട്. രാവിലെ എല്ലാവരും ഉറക്ക ബീച്ചിലായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവരും അത്യാവശ്യം നല്ല ഓൺ ആയിട്ടുണ്ട്. കമ്പനിയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയേ. മലകളൊക്കെ പച്ചൊടുപ്പിട്ട് നിൽക്കണ പോലെ ഉണ്ടല്ലോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ മഴക്കാലത്ത് വന്നാലും നമുക്ക് ഇത്രയും ഗ്രീനറിൽ കാണാൻ പറ്റുള്ളൂ. നല്ല പച്ചപ്പൊക്കെ ആയിട്ട് കാണാൻ പറ്റുള്ളൂ. പച്ചപ്പും ഹരിതാപമൊക്കെ ആയിട്ട് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നല്ല ഉണങ്ങി വരേണ്ട എടുക്കണമായിരിക്കും മലയൊക്കെ. നമ്മുടെ ജീപ്പൊക്കെ ഇത് അവിടെ നിർത്തിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ ദൂരെ ഒരു വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അടിപൊളി വെള്ളച്ചാട്ടമുണ്ട് മേളിൽ. എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പൊക്കെ? Worth it. I think commercial alla. This place is not very commercial, so it's good. ട്രിപ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു യുവ? യുവ പിന്നെ എപ്പോഴും പോകുന്നതല്ലേ. How was the trip? How was the trip? It was nice. We saw some new places. I just forgot you don't know Malayalam. I can talk in Tamil. என்ன தமிழ்ல பேசு. நாங்க waterfalls போனோம், sunrise point போனோம். எல்லாமே நல்லா இருந்துச்சு. நீங்களும் இங்க வந்து பாருங்க. നമ്മുടെ ജീപ്പിന്റെ ഡ്രൈവർ ചേട്ടനാണ് കേട്ടോ. ചേട്ടൻ്റെ പേരെന്താ? എനിക്കറിയാം, ഞാൻ വീഡിയോക്ക് വേണ്ടി ചോദിച്ചാണ് കേട്ടോ. ഈ ജീപ്പിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞോ. കൊടുക്കുന്നത് ഇപ്പം ഓഫ്റോഡ് വന്ന് ഉളുപ്പുണി കൊടുക്കും രാവിലെ 5:30 സൺറൈസ് പോയിന്റ് ആയിട്ട്. അതിൽ തന്നെ ഒരു 3-4 പ്ലേസ് ഉണ്ട്. ഒരു ഹിൽ ടോപ്പ്, ഇടുക്കി ഡാമിൻ്റെ ബാക്ക് സൈഡ് വ്യൂ, ടണൽ, വാട്ടർഫോൾസ്, പിന്നെ ഒരു സൂയിസൈഡ് പോയിന്റ് പോയിന്റ്, അങ്ങനെയുള്ള സ്ഥലങ്ങൾ. വേറെ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ? ഉണ്ട്. ഓക്കെ. വേറെ സ്ഥലങ്ങൾ പറഞ്ഞു. ഉറുമ്പിക്കര പോകുന്നുണ്ട്. പിന്നെ ഇവിടങ്ങളിലുള്ള എല്ലാ സ്ഥലങ്ങളും പോകും. അപ്പോൾ എന്തായാലും ഈ വാഗമൺ ഈ സൈഡിലേക്കൊക്കെ വരുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇവിടെ ഈ സ്ഥലങ്ങളെ പറ്റിയിട്ട് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ് ജസ്റ്റിൻ ചേട്ടൻ. അപ്പം ചേട്ടൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, കോൺടാക്ട് ചെയ്യാനായിട്ട് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പം ഞങ്ങളിപ്പോൾ ഈ വന്ന പാക്കേജ് മാത്രമല്ല, അല്ലാതെ വേറെ ഈ ബുർബിക്കരയും അതുപോലെയുള്ള ടഫായിട്ടുള്ള ഓഫ് റോഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇദ്ദേഹത്തെ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാം, കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിക്കാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് നമ്പർ ഉള്ളിൽ കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ, താങ്ക് യു. ട്രിപ്പ് വാസ് നൈസ്. ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു. താങ്ക് യു. ഓക്കെ, ഇദ്ദേഹത്തിൻ്റെ പേരിൽ സ്വന്തമായിട്ടൊരു വ്യൂ പോയിന്റ് ഇട്ടിട്ടോ. അതെ, ജസ്റ്റിൻ്റെ പേരിൽ ജസ്റ്റിൻ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ട് വ്യൂ പോയിന്റ് ഉണ്ട് നമ്മുടെ സോസ്റ്റലിന് അടുത്ത് തന്നെ. എത്ര കിലോമീറ്റർ ഉണ്ട് സോസ്റ്റലിൽ നിന്ന്? 15 കിലോമീറ്റർ. ഇദ്ദേഹം ആൾക്കാരെ കൊണ്ടുപോയി അത് മൂപ്പരുടെ പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഇതാണ് നമ്മുടെ മറ്റേ രണ്ടാമത്തെ ജീപ്പിന്റെ ഡ്രൈവറായിട്ട്. അതിന്റെ പേരെങ്ങനെ ബ്രോ? പ്രിൻസ്. ഓക്കെ, നമ്മൾ പരിചയപ്പെട്ടായിരുന്നല്ലോ ഓൾറെഡി. ഇത് നമ്മുടെ സ്വത്തിൽ
അങ്ങനെ നമ്മൾ സോസ്റ്റിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ജീപ്പ് സഫാരിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പ്രോപ്പർട്ടി എത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന സോസ്റ്റിൽ. ഓക്കെ, എങ്ങനെയുണ്ട് ഹൗസ് ട്രിപ്പ്? എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു? ഒളിച്ചിരിക്കണൊക്കെ ഒരാള് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. മൂപ്പര് ഞാൻ പരിചയപ്പെടുത്തി തരാം. മൂപ്പര് നമ്മുടെ ട്രിപ്പിനുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ എന്തായാലും സോസ്റ്റലിന്റെ വീഡിയോയിൽ പരിചയപ്പെടുത്താം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും പുതിയൊരു ട്രാവൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പം എല്ലാവട്ടും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. ഒരു ബൈ കൊടുക്കോ? ബൈ.